വെള്ളക്കരം വർധന അടിയന്തര പ്രമേയമായി പ്രതിപക്ഷമെന്ന് നിയമസഭയിൽ ഉന്നയിച്ചേക്ക് ബജറ്റിന്മേലുള്ള പൊതുചർച്ച ഇന്നും തുടരും പൊതുചർച്ചയുടെ മറുപടിയിലാകും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് നിർദ്ദേശങ്ങളിലെ ഇളവുകൾ പ്രഖ്യാപിക്കുക സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷത്തിന്റെ ശക്തമായ സമരങ്ങൾ ഇന്നും ഉണ്ടാകും ഭൂപദിവ ചട്ടവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ചോദ്യോത്തര വേളയിൽ ഉണ്ടാകും വെള്ളക്കരം ലിറ്ററിന് 1 പൈസ വർദ്ധിപ്പിച്ചാണ് സർക്കാർ ഉത്തരവിറക്കിയത് മാസം 200 രൂപ മുതൽ 400 രൂപയുടെ വരെ വർദ്ധനവാകും സാധാരണക്കാരൻ നേരിടുക വാട്ടർ അതോറിറ്റി നഷ്ടത്തിലാണെന്നും അതിനാലാണ് വെള്ളക്കരം കൂട്ടിയതെന്നുമാണ് സർക്കാരിന്റെ വാദം എന്നാൽ കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളെയും ബാധിക്കുന്ന വിഷയമായതിനാൽ വെള്ളക്കരം വർദ്ധിപ്പിച്ച നടപടി പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയമായി സഭയിൽ ഉന്നയിച്ചേക്കും ബജറ്റിന്മേലുള്ള പൊതുചർച്ചയും ഇന്നും തുടരും വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടിയ മലയാളിക്ക് സെസ് എന്ന പേരിൽ ഇന്ധനവില വർദ്ധിപ്പിക്കുവാൻ സർക്കാർ എടുത്ത തീരുമാനം പുനഃപരിശോധിക്കപ്പെട്ടേക്കാം ലിറ്ററിന് 2 രൂപ വീതം സെസ് ഏർപ്പെടുത്തിയ സർക്കാർ നടപടിയിൽ ഇടതുമുന്നണിയിൽ തന്നെ പ്രതിഷേധം ശക്തമാണ് സഭയ്ക്കുള്ളിലും പുറത്തും ബിജെപിയും യുഡിഎഫും പ്രതിഷേധം ശക്തമാക്കിയ അവസ്ഥയിൽ 2 രൂപ വർദ്ധിപ്പിച്ച സെസ്സിൽ നിന്നും 1 രൂപ കുറയ്ക്കാൻ സാധ്യതയുണ്ട് ഇതു സംബന്ധിച്ച തീരുമാനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സഭയെ ധരിപ്പിച്ചേക്കും കൂടാതെ ഭൂപദിവ ചട്ടവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ചോദ്യോത്തര വേളയിൽ ഉണ്ടാകും ജനം തിരുവനന്തപുരം കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട് ശാലിനി ഇന്നിപ്പോൾ ഈ വെള്ളക്കരം വർധന അത് ഇന്നലെ തൊട്ട് തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു എന്തായാലും ഇതിന് പ്രമേയമായി പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചേക്കുമെന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത് ബജറ്റിന്മേലുള്ള പൊതുചർച്ചയും ഇന്ന് തുടരും ഇന്നും സഭയിൽ മറ്റൊരു പ്രക്ഷുബ്ധമായ അവസ്ഥ തന്നെ ആയിരിക്കില്ലേ ഉണ്ടാവുക എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ കീർത്തന ഇന്നും ബജറ്റിന്മേലുള്ള ചർച്ച തന്നെയാണ് പ്രധാനമായും നിയമസഭയിൽ ഉണ്ടാവുക 9 മണിയോടുകൂടി സഭ ആരംഭിച്ച് ചോദ്യോത്തരവേളയ്ക്ക് ശേഷം ബജറ്റിലുള്ള ചർച്ച ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കാര്യവിവര പട്ടികയിൽ അത്തരത്തിലൊരു പതിവ് കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് ഈ വെള്ളക്കരമാണ് കഴിഞ്ഞ ദിവസം ഈ വെള്ളക്കരവുമായി ബന്ധപ്പെട്ട വെള്ളക്കര വർധനവ് പുറത്തായിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രതിപക്ഷമൊക്കെ തന്നെ ഉയർത്തിക്കാട്ടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു പ്രത്യേകിച്ച് വിലക്കയറ്റം ഉണ്ടായ ഒരു സാഹചര്യം ഇന്ധന സെസ് ഉൾപ്പെടെ വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എല്ലാ മേഖലയിലും നികുതി വർധന ഉൾപ്പെടെ ബജറ്റിൽ ഉണ്ടായ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം വീണ്ടും ഈ വെള്ളക്കരത്തിലും ഒരു വർധനവ് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഒരു ലിറ്ററിന് 1 പൈസ നിരക്കിലാണ് സംസ്ഥാന സർക്കാർ ഈ വെള്ളക്കരം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയത് ഇതിനെതിരെ കഴിഞ്ഞ ദിവസവും പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധം നിയമസഭയ്ക്ക് അകത്ത് ഉണ്ടാക്കുകയുണ്ടായി അതിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ മറുപടി തന്നത് വാട്ടർ അതോറിറ്റി ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ വകുപ്പിന് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത്തരത്തിലൊരു വർധനവ് വേണം അത് കാര്യമായ ഒരു വർധനവല്ല എന്നുള്ളതാണ് ജനങ്ങളോട് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്ന ഒരു രീതിയിലുള്ള പരാതിയും തനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യവും മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയ്ക്കുള്ളിലും നിയമസഭയ്ക്ക് പുറത്തും വ്യക്തമാക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു അതിന് പിന്നാലെയാണ് ബി ജെ പി ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധം അറിയിച്ചിട്ടുള്ളത് ഇന്നും ആ പ്രതിഷേധം ശക്തമാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാത്രമല്ല ഈ ഇന്ധന സെസ് വർധനവിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം അല്ലെങ്കിൽ ആ വലിയ രീതിയിലുള്ളൊരു വിമുഖത വിമർശനം ആ ഇടതുമുന്നണിക്ക് ഉള്ളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് അതും കൊണ്ട് തന്നെ അതൊന്ന് പുനഃക്രമീകരിക്കാൻ അല്ലെങ്കിൽ അതൊരു പുനഃചിന്ത നടത്താൻ സംസ്ഥാന സർക്കാരും വകുപ്പും ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ വർദ്ധിപ്പിച്ച ഇന്ധന സെസ് അല്ലെങ്കിൽ സർക്കാർ പറയുന്നത് പോലെ സാമൂഹ്യ ക്ഷേമ സെസ് ആ സെസ്സിലെ 2 രൂപ വർധനവ് 1 രൂപയായി ചുരുക്കാനുള്ളൊരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും അത് ഇന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അറിയിക്കും അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രഖ്യാപനം ഇന്ന് നിയമസഭയിൽ ഉണ്ടാകും ബജറ്റിനുള്ള പൊതുചർച്ച അതിന്റെ മറുപടിയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് നിർദ്ദേശങ്ങളിലെ ഇളവുകൾ പ്രഖ്യാപിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെയാണ് പ്രതിപക്ഷം വലിയ രീതിയിൽ സമരം കടുപ്പിക്കുന്നു മാത്രമല്ല പൊതുജനവും ഇരുട്ടടി കിട്ടിയ അവസ്ഥയിൽ തന്നെയാണ് ഈ ബജറ്റ് അവതരിപ്പിച്ച് അന്ന് തന്നെ നമുക്കറിയാം ഈ പൊതുസമൂഹത്തിന്റെ പ്രതികരണങ്ങൾ നമ്മൾ മാധ്യമങ്ങളെടുത്തപ്പോഴാകട്ടെ നമ്മളാണെങ്കിലും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴായാലും സംസാരത്തിന് ഇനി അങ്ങോട്ട് ജനജീവിതം എത്രത്തോളം ദുസ്സഹമാകും ഈ വിലക്കയറ്റമൊക്കെ കാരണം എന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും ഒരു ആശങ്കയൊക്കെ അത് തന്നെയായിരുന്നു പക്ഷേ ഇളവുകൾ പ്രഖ്യാപിച്ചാൽ കൂടിയും സർക്കാർ എങ്ങനെ മുന്നോട്ട് പോകുകയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്ത് അതാണ് അതായിരിക്കും ഇനി സർക്കാരിന് മുന്നിലുള്ള വലിയൊരു ചോദ്യം ആ
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം ഈ ഒരു ബജറ്റ് പ്രഖ്യാപനം വന്നതിന് തൊട്ടുപിന്നാലെ പൊതുജനങ്ങൾ വലിയ രീതിയിലുള്ള അമർഷവും ഒപ്പം തന്നെ വിമർശനവും ഒക്കെ തന്നെ ഉയർത്തിയിട്ടുണ്ട്. സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷവും സഭയ്ക്ക് പുറത്ത് ബി ജെ പി ഉൾപ്പെടെയുള്ളവരും ആ പ്രതിഷേധം അറിയിച്ചിട്ടുമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ ഒരു ഇന്ധന സെസ് അത് 2 രൂപയിൽ നിന്ന് 1 രൂപയായി പ്രഖ്യാപിക്കാനൊരു സാഹചര്യത്തിലേക്ക് ധനമന്ത്രി തയ്യാറായിട്ടുള്ളത്. ഇന്നാണ് ധനമന്ത്രി ഈ ബജറ്റിന്മേലുള്ള ചർച്ചയിൽ മറുപടി പറയുക, അല്ലെങ്കിൽ അദ്ദേഹം സംസാരിക്കുന്നത് ഇന്നാണ്. അപ്പോൾ ആ സംസാരിക്കുന്ന കൂട്ടത്തിലായിരിക്കും ആ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കുകയാണ്. ബജറ്റിന്മേലുള്ള ചർച്ചയിൽ തങ്ങൾ, അതായത് യു ഡി എഫിന്റെ എം എൽ എ മാർ സഭയ്ക്ക് ഉള്ളിൽ പങ്കെടുക്കും, പ്രതിഷേധം അവിടെ അറിയിക്കും. 4 എം എൽ എമാർ സഭയ്ക്ക് പുറത്ത് കവാടത്തിന് മുന്നിൽ ഒരു പ്രതിഷേധവുമായി സത്യാഗ്രഹവുമായി ഒക്കെ തന്നെ ഉണ്ടാകുമെന്ന് ഇന്നലെ അറിയിച്ചിട്ടുമുണ്ട്. സമാനമായി തന്നെ ബി ജെ പി യുവമോർച്ചയും നഗരസഭയിലെ ക്ഷീണം നിയമസഭയിലേക്ക് പ്രതിഷേധം ശക്തമാക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഒക്കെ തന്നെ നിയമസഭയിലേക്ക് വന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കും അക്രമ സംഭവങ്ങളിലേക്കും ഒക്കെ പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ബൈക്ക് കൊണ്ടുവന്ന് നിയമസഭയ്ക്ക് മുൻപിൽ സുരക്ഷാ മേഖലയിലൊക്കെ തന്നെ ഇട്ട് കത്തിക്കുന്ന ഒരു സാഹചര്യം വരെ ഇന്നലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുകയുണ്ടായി. 4ലധികം തവണ ജലപീരങ്കി പ്രയോഗമുണ്ടായി. ഇന്ന് 11 മണിയോടുകൂടി യുവമോർച്ചയുടെ പ്രതിഷേധ മാർച്ച്, ഇന്ധന സെസ് വർധനവിൽ ഉൾപ്പെടെ യുവമോർച്ചയുടെ പ്രതിഷേധ മാർച്ച് നിയമസഭയ്ക്ക് അടുത്തേക്കുണ്ട്. നിയമസഭയിലേക്ക് അവർ മാർച്ച് നടത്തുന്നുണ്ട്. സമാനമായി തന്നെ യു ഡി എഫിൻ്റെ ഒക്കെ പ്രതിഷേധ മാർച്ച് സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ കേന്ദ്രങ്ങളിലേക്കും ഒക്കെ തന്നെ ഇന്ന് നടത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തായാലും പ്രതിഷേധം ശക്തമാവുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ സഭയ്ക്കുള്ളിൽ ഭരണപക്ഷം ഉണ്ടാകും, മന്ത്രി ഉണ്ടാകും. ഒപ്പം തന്നെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ മേഖലയിലും ഒരു വർധനവ്, വിലക്കയറ്റം ഉൾപ്പെടെ രൂക്ഷമായൊരു പശ്ചാത്തലമുണ്ട്. വരുമാനം കണ്ടെത്താൻ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇരുട്ടടി ജനങ്ങൾക്ക് മേലെ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ധനമന്ത്രി നൽകിയിട്ടുണ്ട്. അതിലും ഇന്ന് പ്രതിപക്ഷം ചർച്ച ചെയ്യുമ്പോൾ വിമർശനങ്ങളൊക്കെ തന്നെ ഉന്നയിക്കും. എന്തായാലും അത്തരത്തിൽ അടിയന്തര പ്രമേയവും ഇന്ന് സഭയിൽ ഉണ്ടാകും. അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്ധന സെസ് വർധനവിലൊക്കെ തന്നെ അത്തരത്തിലുള്ള വിഷയങ്ങൾ തന്നെയാണ് ഇന്ന് എത്താൻ പോകുന്നത്. എന്തായാലും പ്രതിപക്ഷ പ്രതിഷേധങ്ങളാൽ ഇന്നും നിയമസഭയിൽ സഭ പ്രക്ഷുബ്ധമായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. അതേസമയം തന്നെ ബജറ്റിന്മേലുള്ള ചർച്ചയും തുടരും. പൊതുചർച്ച ഒപ്പം തന്നെ ചോദ്യോത്തരവേള. നേരത്തെ കീർത്തന സൂചിപ്പിച്ചതുപോലെ സഭ ഇനിയും ഒരു പക്ഷേ പ്രക്ഷുബ്ധമാകാൻ ഇന്നും സാധ്യത. ഇതൊക്കെ തന്നെയാണ് നിയമസഭയിൽ നിന്നുള്ള നടപടികളെന്ന് അറിയാൻ സാധിക്കുന്നു. അങ്ങനെ തന്നെയല്ലേ? ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ബജറ്റിന്മേലുള്ള പൊതുചർച്ച അത് 9 മണിക്ക് സഭ ആരംഭിക്കും. 9 മണി മുതൽ 10 മണി വരെ ചോദ്യോത്തരവേളയാണ്. അതിനുശേഷമാണ് ഈ ബജറ്റിന്മേലുള്ള പൊതു ചർച്ച ആരംഭിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ വിലക്കയറ്റിൽ പ്രതിമുട്ടിയ മലയാളികൾക്ക് തിരിച്ചടിയായി സെസ് അത് വർദ്ധിപ്പിച്ചത് തന്നെയായിരിക്കും ഇന്ന് പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുക. ഒപ്പം തന്നെ ആ ചർച്ചയിൽ ഉടനീളം അത് തന്നെയായിരിക്കും ഈ വിലക്കയറ്റം, നികുതി വർധന, ഇതൊക്കെ തന്നെയായിരിക്കും പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ വെള്ളക്കരവും ഇന്നും സഭയിൽ ചർച്ചയായിരിക്കും. കാരണം പൊതുജനങ്ങൾക്ക് 200 മുതൽ 400 രൂപ വരെ ഒരു മാസം ഇനി അധികമായി നൽകേണ്ടി വരും. പ്രത്യേകിച്ച് സാമ്പത്തിക പ്രതിസന്ധി, ഒപ്പം തന്നെ ഈ വിലക്കയറ്റം, നികുതി വർധനവ്, ഇതിനെയൊക്കെ ഇടയിൽ പൊറുതിമുട്ടുന്ന ആളുകൾ, അതിനിടയിൽ ഈ ഒരു വർധനവ് കൂടി ഇരുട്ടടിയായിട്ടുണ്ട്. അതും ഇന്നെന്തായാലും സഭയിൽ ഇവർ ഉന്നയിക്കുമെന്നുള്ളതിൽ സംശയമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിഷേധം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇതുള്ളത് നിയമസഭയ്ക്കുള്ളിൽ ഈ പറയുന്നത് പോലെ പ്രതിപക്ഷ പ്രതിഷേധമുണ്ടാകും. ഒപ്പം തന്നെ അടിയന്തര പ്രമേയമാണ്. അടിയന്തര പ്രമേയമായി ഇന്ന് ഈ ഒരു വിഷയം തന്നെയാണ്. അതായത് പ്രത്യേകിച്ച് ഭൂരിഭാഗം ജനങ്ങളെയും ബാധിക്കുന്ന വിഷയമായതിനാൽ തന്നെ ഈ വെള്ളക്കരം വർദ്ധിപ്പിച്ച നടപടി തന്നെ ഇന്ന് നിയമസഭയ്ക്കുള്ളിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി കൊണ്ടുവരും. ആ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ നൽകിയില്ല എങ്കിൽ ഒരുപക്ഷെ പ്രതിപക്ഷം പ്രതിഷേധവുമായി നടുത്തളത്തിലിറങ്ങും, സഭ വിട്ട് പുറത്തിറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംസ്ഥാന സർക്കാർ ഈ വെള്ളക്കരം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് ഔദ്യോഗികമായി, അല്ലെങ്കിൽ വിജ്ഞാപനം ഔദ്യോഗികമായി പുറത്തിറക്കുന്നത്. അന്നു മുതൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെ ബില്ല് വരുമ്പോൾ, അല്ലെങ്കിൽ ആ വർധനവ് ഉണ്ടാകും. ഒപ്പം തന്നെ ഈ ഏപ്രിലിൽ സാധാരണ എല്ലാ വർഷങ്ങളിലും ഉണ്ടാകുന്ന ഒരു വർധന ഉണ്ട്. കഴിഞ്ഞ 2021 മുതലുള്ള ഏപ്രിലിൽ ഒരു 5% വർധനവുണ്ട്. അതും ഈ വർഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും കൂടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരിക്കും പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയമായി വിഷയം സഭയിൽ ഉന്നയിക്കാൻ പോവുക. എന്തായാലും പ്രക്ഷുബ്ധമായിരിക്കും. ഒപ്പം തന്നെ സംഭവബഹുലമായ നടപടിക്രമങ്ങൾ ഇന്ന് നിയമസഭയിൽ ഉണ്ടാകും. അതിൽ പ്രധാനമായിട്ടുള്ളത് ഇന്ന് കെ എൻ ബാലഗോപാൽ ധനമന്ത്രിയുടെ പ്രഖ്യാപനം, ഈ ഇന്ധന സെസ്സുമായി ബന്ധപ്പെട്ട് 1 രൂപ കുറയ്ക്കുമോ എന്നുള്ള പ്രഖ്യാപനത്തിനാണ് സംസ്ഥാനം ഒപ്പം തന്നെ പൊതുജനങ്ങളെല്ലാം കാത്തിരിക്കുന്നത്. അതുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടൊപ്പം തന്നെ അദ്ദേഹം ഇന്ന് ഈ ബജറ്റിന്മേലുള്ള ചർച്ചയിൽ മറുപടിയും പറയും. ശാലിനിയാണ് വിശദമായി വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.